എപ്പിസോഡിന്റെ ഓപ്പണിംഗ് സീനിൽ ഇപ്പൊ മാധുരയും ഒബീട്ടോയും അവർ രണ്ടുപേരും അങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി അങ്ങനെ നിൽക്കുകയാണ്. മാധുര ഒബീട്ടോട് ചോദിക്കും, ഇതെന്താ ഇവിടെ ഇത്രയും ടൈം ആവശ്യമാണോ? അതിന് ഒബീട്ടോ അവൻ പറയും, ഇവർ മൂന്ന് പേരും കുറച്ച് ഡേഞ്ചറാണ്, അത്ര പെട്ടെന്നൊന്നും എനിക്ക് ഇവരെ കീഴ്പ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൻ നറൂട്ടോ ടെൻഷനാവും. നറൂട്ടോ ചോദിക്കും, റീആനിമേഷൻ ജിപ്സു അത് ബ്രേക്ക് ആയിട്ടും മാധുര നീ എന്താ തിരികെ പോവാത്തെ? അതിന് മാധുര ചിരിക്കും. കുട്ടപ്പം വീണ്ടും ചോദിക്കും, ഫൈക് ആകാസ് അവരെവിടെ? അതിന് മാധുര പറയും, അവരഞ്ചു പേരെയും ഞാൻ തീർത്തു. അപ്പ അവിടുന്ന് അങ്ങനെ കട്ട് ചെയ്ത് ഫൈക് ആകാസിനെ കാണിക്കും. ഓരോരുത്തരും അവിടെ രക്തത്തിൽ കുളിച്ച് അങ്ങനെ വീണ് കിടക്കുകയാണ്. കുട്ടപ്പനാണെങ്കിൽ അത് കേട്ട് സഹിക്കാൻ കഴിയില്ല, അവൻ നിലവിളിക്കും. അപ്പ അവിടുന്ന് അങ്ങനെ സൂം ചെയ്ത് ഹൊക്കാഗേന്റെ കാണിക്കും. ആളിപ്പോ പതിയെ കണ്ണു തുറക്കും. അതിനുശേഷം കട്സുകിയെ അവിടേക്ക് വിളിച്ചു വരുത്തും. കട്സുകി ചോദിക്കും, ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുറിവുകള് അത് ഹീൽ ചെയ്യട്ടെ. അതിന് ഹൊക്കാഗേന്റെ പറയും, എന്റെയല്ല ഇവിടെയുള്ള ബാക്കി കാകാസിനെ വേണം നീ ഹീൽ ചെയ്യാൻ. അപ്പ അവിടുന്ന് അങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് ഇവിടെ നറൂട്ടോയെ കാണിക്കും. അവനാണെങ്കിൽ അവന്റെ പവർ ഉപയോഗിച്ച് എയ്ത്ത് ടൈലിനെ ലോക്ക് ചെയ്ത ആ റാഡും ചെയിനും അതങ്ങനെ തല്ലി പൊളിക്കുകയാണ്. ഇവിടെ മാധുര അവൻ ഒബീട്ടോട് ചോദിക്കും, നീ ഇപ്പൊ എന്തിനാ ആ ടെൻ ടൈലിനെ ക്രിയേറ്റ് ചെയ്തേ? എയ്ത്ത് ടൈലും നയൻത്ത് ടൈലും നമ്മുടെ കൺമുമ്പിലല്ലേ, അപ്പൊ ആ ടെൻത്ത് ടൈൽ ക്രിയേറ്റ് ആയ അത് വലിയ പ്രശ്നമാണ്. അപ്പൊ അതേസമയം കാക്കാഷിക്കും മൈഗയ്ക്കും ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഒബീട്ടോയ്ക്ക് എങ്ങനെ മാധുര അറിയാം? അവരതിനെ കുറിച്ചായിരിക്കും ഇപ്പൊ കൂലങ്കക്ഷായിട്ട് ചിന്തിക്കുക. അപ്പൊ ഇവിടെ ഒബീട്ടോയുടെ ബോഡി അതിപ്പോ പതിയെ പതിയെ തനിയെ ഹീലാവുകയാണ്. മാധുര ചോദിക്കും, നീ ഇത്രയും നേരം ഇവിടെ എന്ത് ചെയ്യായിരുന്നു? നാഗട്ടോ അവനവിടെ എന്നെ നീ റെനീം പവർ അതുപയോഗിച്ച് എനിക്ക് റീബർത്ത് തരാമെന്നല്ലേ വാക്ക് തന്നത്? കുട്ടപ്പനാണെങ്കിൽ അത് കേട്ട് ഷോക്കാവും. കാരണം ലാസ്റ്റ് ടൈം ആ പെയിൻ അവനും ഇതേ പവർ ഉപയോഗിച്ചാണ് മരിച്ചുപോയ എല്ലാവരെയും ജീവനോട് കൂടെ കൊണ്ടുവന്നത്. കുട്ടപ്പൻ ചോദിക്കും, നീ ആ പെയിനാകട്ടോ അവന്റെ പവർ അടിച്ചു മാറ്റിയല്ലേ? അത് കേട്ട് ഒബീട്ടോ പറയും, ആ പെയിൻ അവൻ നമ്മളെ ചീറ്റ് ചെയ്തു. നമ്മുടെ കോൺട്രാക്ട് ലംഘിച്ച് അവൻ ആ ലീഫ് വില്ലേജിലെ മരിച്ചുപോയ ജനങ്ങളെല്ലാം തന്നെ ഞൊടിയിടയിൽ റീവൈവ് ചെയ്തു. ഒബീട്ടോ പറയും, ഉറപ്പായിട്ടും എയ്ത്ത് ടൈലിനെയും നയൻത്ത് ടൈലിനെയും ഞാൻ തന്നെ ക്യാപ്ചർ ചെയ്യും. കുട്ടപ്പൻ അത് കേൾക്കേണ്ട താമസം ഇപ്പൊ വലിയൊരു ടെയിൽഡ് ബീസ്റ്റ് ബോംബ് അത് മാധുരയ്ക്ക് നേരെ അങ്ങനെ കൊണ്ടുവന്ന് ആഞ്ഞടിക്കും. പക്ഷെ കറക്റ്റായിട്ട് കുട്ടപ്പന്റെ മൂവ് തിരിച്ചറിഞ്ഞ മാധുര അവൻ ആ ഷീൽഡ് വെച്ച് കുട്ടപ്പന്റെ മൂവ് നാറൂട്ടോ കുട്ടപ്പനെയും അവന്റെ ടെയിൽഡ് ബീസ്റ്റ് ബോംബിനെയും അങ്ങനെ റെസിസ്റ്റ് ചെയ്യും. മാധുരയാണെങ്കിൽ അവന്റെ ഷീൽഡ് അതുപയോഗിച്ച് വലിയൊരു അഗ്നികോളം ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ പൊട്ടിയങ്ങോട്ട് തെറിപ്പിക്കും. പക്ഷെ ആ തേലിപ്പെട്ട് കത്തിക്കരിയ അത് യഥാർത്ഥ നാറൂട്ടോ അല്ല, മറിച്ച് അവന്റെ ക്ലൗണാണ്. മാധുര ഒബീട്ടോട് പറയും, ഈ എയ്ത്ത് ടൈലിനെയും നയൻത്ത് ടൈലിനെയും ഞാൻ നോക്കിക്കോളാം, ബാക്കിയുള്ളവരെ നീ കൈകാര്യം ചെയ്യ്. അപ്പൊ അതേസമയം ഒബീട്ടോ അവനിപ്പോ കാക്കാഷിയെ നോക്കി നിന്ന് അങ്ങനെ ഫ്ലാഷ് ബാക്കിലേക്ക് പോവും. ഫ്ലാഷ് ബാക്കില് വലിയ വലിയ കല്ലുകൾ മേലെ വന്ന് മരിക്കാൻ കിടന്ന ഒബീട്ടോ അവനിപ്പോ പതിയെ കണ്ണു തുറക്കും. എനിക്ക് എന്താ പറ്റിയേ, ഞാൻ മരിച്ചോ എന്നൊക്കെ ചോദിച്ച് അവൻ ചുറ്റും നോക്കും. അപ്പൊ അവന്റെ തൊട്ടു മുൻപില് സാക്ഷാൽ മാധുര ഉച്ചിഹ, ആളങ്ങനെ ഹായായിട്ടിരിക്കുകയാണ്. മാധുര ഒബീട്ടോട് പറയും, നീ ഇപ്പോ ജീവന്റെയും മരണത്തിന്റെയും നടുവിലാണ്. ഒബീട്ടോയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അവൻ മാധുരയുടെ കണ്ണില് ആ ഉച്ചിഹ കണ്ണു കാണും. ഒബീട്ടോ വീണ്ടും വീണ്ടും ചോദിക്കും, നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾ എന്തിനാ എന്നെ രക്ഷിച്ചേ? നിങ്ങളാണോ സാക്ഷാൽ കാലൻ? എന്നെ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ നിങ്ങൾ കൊണ്ടുപോകാൻ പോകുന്നേ? അതിന് മാധുര പറയും, മിണ്ടിപ്പോരുത്, നിന്നോട് ഞാൻ പറയുന്ന കാര്യം കറക്റ്റായിട്ട് കേൾക്ക്. നീ മരിച്ചിട്ടില്ല, അത്രയും വലിയ അപകടത്തിൽ നിന്നും നീ സർവൈവ് ചെയ്തിരിക്കുകയാണ്. നിന്നെപ്പോലൊരാൾക്ക് മാത്രമേ അതിൽ നിന്ന് സർവൈവ് ആവാൻ കഴിയൂ. ഞാൻ പോകുന്ന അണ്ടർഗ്രൗണ്ടിലാണ് നിന്റെ ബോഡി ഞാൻ കണ്ടെത്തിയത്. എന്നെ കൊണ്ട് പറ്റും പോലെ നിന്റെ പരുക്കുകൾക്ക് ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് നീ ഓക്കെയാണ്. ഒബീട്ടോ പറയും, താങ്ക് യു വെരി മച്ച്. മാധുര പറയും, നീ താങ്ക്സ് ഒന്നും പറയണ്ട, ഇനി മുതൽ നീ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അത് കേട്ട് ഒബീട്ടോ അവൻ ടെൻഷനാവും. അയ്യോ ഇല്ല ഇല്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ ഗ്രാമത്തിലേക്ക് പോകണം, എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ എത്രയും പെട്ടെന്ന് കാണണം. അതിന് മാധുര പറയും, നിന്നെ കൊണ്ട് ഇനി അതിന് കഴിയില്ല, നീ ഇനി ഇവിടെ തന്നെയാണ്. ഒബീട്ടോ പറയും, ഇല്ല എന്റെ ശരീരം കണ്ണ് അതുപോലും ഇപ്പൊ അവേക്കനായി കഴിഞ്ഞു. സോ ഉറപ്പായിട്ടും എനിക്കിനി എന്റെ ഗ്രാമത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒബീട്ടോ വീണ്ടും ഇപ്പൊ ഫ്ലാഷ് ബാക്ക് ആലോചിക്കും. ഫ്ലാഷ് ബാക്കില് കാക്കാഷിയുടെ കണ്ണ് അതൊരു വില്ലൻ വെട്ടിയെടുക്കുമ്പോഴായിരിക്കും ഒബീട്ടോയുടെ ശരീരം കണ്ണ് അതാദ്യമായിട്ട് അവേക്കനാവുക.
നമ്മുടെ കൂട്ടുകാർക്ക് നല്ല അടിപൊളി സിനിമകൾ കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലേ. ഒരുപാട് നല്ല നല്ല മൂവീസ് ഒക്കെ ഉണ്ടായിരുന്ന മല്ലു ഡബ്ഡ് ചാനൽ അത് നമുക്ക് നഷ്ടമായി. പക്ഷെ കൂട്ടുകാർ ആരും വിഷമിക്കേണ്ട, മല്ലു ഡബ്ഡ് എന്ന ചാനലിന്റെ പേരിൽ തന്നെ ഇപ്പൊ പുതിയൊരു ചാനല് തുടങ്ങിയിരിക്കുകയാണ്. അതിൽ കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാർവൽ മൂവീസ് അതൊന്നൊന്നായി ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും എന്റെ സ്വത്ത് കുട്ടികള് നമ്മുടെ പുതിയ മൂവി ചാനലായ മല്ലു ഡബ്ഡിനെ സപ്പോർട്ട് ചെയ്യണം. അവനാ വില്ലനെ വെട്ടിയെറിഞ്ഞ് ഇപ്പൊ അവർ രണ്ടുപേരും ചേർന്ന് ഗെന്നിന്റെ അടുത്തേക്ക് വരും. ഗെന്നിനെ ചെക്ക് ചെയ്യുമ്പോ അവർക്ക് മനസ്സിലാവും ഗെന്നിനെ അവര് ഗെഞ്ചിപ്സൂരി ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന്. അവർ എന്തെങ്കിലും ചെയ്യും മുമ്പേ രണ്ടു വില്ലന്മാര് അവിടേക്ക് ചാടി വീഴും. അവരിപ്പോ ഒബിട്ടോയെ ആഞ്ഞു വെട്ടി അവന്റെ അടുത്തേക്ക് വരും. സാസുകയും താകാഷിയും ഒബിട്ടോയും അവർ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് ഇപ്പൊ കോമ്പിനേഷൻ അറ്റാക്ക് ചെയ്യും. വീട്ടോടെ നേർക്ക് ഒരുത്തം കത്തി വീശും. അത് കണ്ട കാക്കാഷി അവനെ വെട്ടി താഴെയിടും. അവസാനം ആ ഫൈറ്റിന്റെ ഒടുവില് അവര് കഷ്ടപ്പെട്ട് റിന്നിനെ രക്ഷിച്ചു. അവിടുന്ന് അങ്ങനെ ബ്ലാക്ക് ഔട്ട് ചെയ്ത ഒബിട്ടോ അവ ശ്വാസം വലിച്ചു വിടും. എനിക്കിപ്പോ ഒത്തിരി സന്തോഷമുണ്ട്, എന്റെ ഫ്രണ്ട്സ് അവരും രക്ഷപ്പെട്ടു. എനിക്ക് ഒരുപാട് പരുക്ക് പറ്റിയെങ്കിലും ഞാനും ഇപ്പൊ ജീവനോടുകൂടെ ഉണ്ടല്ലോ. അതിന് മാതൃ പറയും, നിനക്ക് ഈ ലോകത്തെ കുറിച്ച് എന്തെങ്കിലും അറിയോ? നിനക്ക് ചുറ്റുമുള്ളവര് എല്ലാവരും ഫേക്കാണ്. വെറുപ്പ്, പക, വിദ്വേഷം, അങ്ങനെയുള്ള ബാഡ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് എല്ലാവർക്കും ഉള്ളത്. ഒബിട്ടോയ്ക്കാണെങ്കിൽ ഒന്നും പിടികിട്ടില്ല. ഈ അപ്പാപ്പൻ ഇതെന്താ പറയണെന്നും പറഞ്ഞ് അവ വണ്ടടിച്ചിരിക്കും. മാതൃ പറയും, നീ ആരെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാള് വെരി നാച്ചുറൽ ആയിട്ട് നിന്റെ ശത്രുവായി മാറും. അതാണ് ഈ ലോകത്തിന്റെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രത്യേകത. മാതൃ പറയും, ഒരാൾക്ക് പരുക്ക് പറ്റുമ്പോഴോ അപകടം പറ്റുമ്പോഴോ ആണ് മറ്റുള്ളവര് അവനെ രക്ഷിക്കുക. അത് കേട്ട് ഒബിട്ടോ ഇപ്പൊ വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോവും. ഫ്ലാഷ് ബാക്കില് കാക്കാഷിക്ക് നേരെയായിരിക്കും ആ വലിയ കല്ല് അത് ഉരുണ്ട് വരിക. അത് കണ്ട ഒബിട്ടോ സർവശക്തി എടുത്ത് കാക്കാഷിയെ തള്ളി മാറ്റുമ്പോഴേക്കും ആ കല്ല് അവന്റെ ബോഡിയിൽ വീഴും. കാക്കാഷി ആണെങ്കിൽ ഒബിട്ടോടെ അവസ്ഥ കണ്ട് ഷോക്കായി പോവും. അവൻ ആ വലിയ പാറ പിടിച്ച് തള്ളാൻ ശ്രമിക്കും. പക്ഷെ അവനെ കൊണ്ടാണെങ്കിൽ അതൊന്നും അനക്കാൻ പോലും കഴിയില്ല. ഒബിട്ടോ പറയും, ഇനി ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവും, എന്റെ ഒരു ബോഡിയുടെ ഭാഗം തന്നെ തകർന്നു പോയിരിക്കുകയാണ്. സോ നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. വില്ലേജിലുള്ള എല്ലാവരും പറയുന്നത് പോലെ നീ ശരിക്കും ഒരു സൂപ്പർ ജൂനിയനാണ്. സോ എന്റെ ഗിഫ്റ്റായിട്ട് ഈ ഒരു ശരീരം കണ്ണ്, അത് ഞാൻ നിനക്ക് തരാൻ പോവാണെന്ന് പറഞ്ഞ് ഒബിട്ടോ അവന്റെ കണ്ണ് തുറന്ന് ഇപ്പൊ കാക്കാഷിയുടെ കയ്യിൽ കൊടുക്കും. കാക്കാഷി ഗെന്നുമായിട്ട് അവിടുന്ന് കടന്നു പോകുമ്പോഴേക്കും ആ പാറ മുഴുവൻ ഒബിട്ടോയുടെ ബോഡിയിലേക്ക് അങ്ങനെ തകർന്നു വീഴും. കട്ട് ചെയ്ത ഒബിട്ടോ അവനിപ്പോ ബഹളം വെക്കാൻ തുടങ്ങും. എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ ഗ്രാമത്തിലേക്ക് പോകണം. എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ കാണണം. അവരുടെ കൂടെ ഇനിയും ഒരുപാട് നാള് എനിക്ക് സ്പെൻഡ് ചെയ്യണം. അതിന് മാതൃ പറയും, നിനക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടുന്ന് കടന്നു പോവാം. പക്ഷെ നിന്റെ ബോഡിക്ക് മൂവ് ചെയ്യാൻ പറ്റുമോ എന്നാദ്യം നീ ചെക്ക് ചെയ്യുക. ഒബിട്ടോ മൂവ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ അവനെ കൊണ്ട് മൂവ് ചെയ്യാനായിട്ട് കഴിയില്ല. ഒബിട്ടോ വീണ്ടും ഇപ്പൊ മാതൃയെ കാര്യമായിട്ട് ചെക്ക് ചെയ്യും. ഇതുപോലൊരു വയസ്സനായ അപ്പൂപ്പനെ അവൻ എവിടെയും കണ്ടിട്ടില്ല. ഒരു പക്ഷേ മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കണ്ണ് അത് ശരീരം കണ്ണാണ്. ഒരു പക്ഷേ ഇദ്ദേഹം റോക്ക് നിഞ്ചയായിരിക്കും. ഒബിട്ടോ വീണ്ടും ചോദിക്കും, സത്യം പറയ്, നിങ്ങൾ ആരാ? അതിന് മാതൃ പറയും, ഞാനാണ് ഉച്ചിഹ ഗോസ്റ്റ് മാതൃ ഉച്ചിഹ. അത് കേട്ട് അവൻ വണ്ടടിക്കും, മാതൃയോ? ആൾ ഓൾറെഡി മരിച്ചു പോയതല്ലേ. മാതൃ പറയും, ഞാൻ മരണത്തെ പോലും പറ്റിച്ചവനാണ്. ഞാൻ ഈ ഗൈഡർ സ്റ്റാച്ചുവിൽ നിന്നാണ് എനിക്ക് ആവശ്യമായിട്ടുള്ള പവർ അത് കണ്ടിന്യൂസ് ആയിട്ട് അബ്സോർബ് ചെയ്തെടുത്ത് ഇത്രയും കാലവും എന്റെ ജീവനെ പിടിച്ചു നിർത്തിയത്. ഒബിട്ടോയ്ക്കാണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവൻ പേടിച്ച് വരച്ച് താഴെ വീഴും, എന്നിട്ട് എഴഞ്ഞഴിഞ്ഞ് മുൻപോട്ട് പോകും. അതിന് മാതൃ ചോദിക്കും, നീ എന്താ ചെയ്യണേ? ഇതുപോലെ എഴഞ്ഞഴിഞ്ഞ് നീ മുൻപോട്ട് പോയാൽ ഉറപ്പായിട്ടും നീ മരിച്ചു പോവും. നീ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ പഴയതുപോലെ ആക്കി മാറ്റാം. ഞാനൊരു പുതിയ ലോകം സൃഷ്ടിക്കാൻ പോവാണ്. ആ ലോകത്ത് സമാധാനം, സന്തോഷം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി പീസ്ഫുള്ളായ ഒരു വലിയ ലോകം. അതിനുവേണ്ടി എനിക്ക് നിന്റെ സഹായം, അത് അത്യാവശ്യമാണ്. ഇനി നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, മരിക്കാനാണ് ഇഷ്ടമെങ്കിൽ നിനക്ക് മരിക്കാം. നീ മരിച്ചതിന് ശേഷം നിന്റെ ശരീരം കണ്ണ് അത് ഞാനെടുക്കും. എനിക്ക് ഒരേ ഒരു ശരീരം കണ്ണ് മാത്രമേ ബാക്കിയുള്ളൂ. നീ മരിച്ച നിന്റെ ശരീരം കണ്ണും എനിക്ക് കിട്ടും. അങ്ങനെ എന്റെ പവർ അത് കൂടും. ഒബിട്ടോയ്ക്കാണെങ്കിൽ അവന്റെ ഹാർട്ട് ബീറ്റ് കൂടി കൂടി വരും. അവൻ വീണ്ടും അതിശക്തമായിട്ട് മുൻപോട്ട് എഴഞ്ഞു പോകുന്നതോടുകൂടെ ഈ ഒരു എപ്പിസോഡും അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ഇറ്റ്സ് മീ വിത്ത് മല്ലു എപ്പിസോഡ്.